First Unit 1, Nature's Plenty. Here is a saying by Albert Einstein. Look deep into nature and then you will understand everything better. നിങ്ങൾ പ്രകൃതിയിലേക്ക് ആഴത്തിൽ നോക്കിയാൽ സകലതും നിങ്ങൾക്ക് ഭംഗിയായി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. Next page you can see a newspaper clipping. Here is a newspaper clipping. Read it carefully. Nature's daughter, പ്രകൃതിയുടെ മകൾ. ജാർഖണ്ഡ് സ്ഥലപ്പേരാണ്. ലിവിങ് ക്ലോസ് ടു നേച്ചർ ഈസ് ലിവിങ് ലൈഫ് ഇൻ ഫുൾ. പ്രകൃതിയോടിണങ്ങി ജീവിക്കുന്നതാണ് ജീവിതം പൂർണ്ണമാകുന്നത്. സൂര്യമണി സ്റ്റോറി വിൽ ഡെഫിനറ്റ്ലി ബി ആൻ ഐ ഓപ്പണർ to those who deliberately walk away from nature. സൂര്യമണിയുടെ സ്റ്റോറി പ്രകൃതിയിൽ നിന്നും മനഃപൂർവ്വം അകന്നു പോകുന്നവർക്കുള്ള ഒരു കണ്ണു തുറപ്പിക്കുന്ന സ്റ്റോറി തന്നെയാണ്. സൂര്യമണി ഈസ് എ ട്രൈബൽ നേച്ചർ ആക്ടിവിസ്റ്റ് ഹൂ ലവ്സ് ദ ഫോറസ്റ്റ് ആൻഡ് കൺസിഡേഴ്സ് ഇറ്റ് ആസ് ഹെർ ഓൺ. സൂര്യമണി എന്ന് പറയുന്നത് ഒരു ട്രൈബൽ നേച്ചർ ആക്ടിവിസ്റ്റാണ്. ആദിവാസി സമുദായത്തിലെ പ്രകൃതി സംരക്ഷണ പ്രവർത്തകയാണ്. അവർ പ്രകൃതിയെ, അതായത് കാടിനെ സ്നേഹിക്കുകയും അത് അവരുടേതാണെന്ന് കണക്കാക്കുകയും ചെയ്തു. ഷീ ലവ്ഡ് ദ ഫോറസ്റ്റ് ആൻഡ് ന്യൂ ദാറ്റ് ഷീ കുഡ് ഡു സംതിങ് ടു സേവ് ഇറ്റ്. അവർ പ്രകൃതിയെ, കാടിനെ സ്നേഹിക്കുകയും അതുപോലെ അവരെക്കൊണ്ട് പറ്റുന്നത് അതിനെ സംരക്ഷിക്കുന്നതിനായിട്ട് ചെയ്യുകയും ചെയ്തു. ഇൻ കോളേജ് ഷീ ബിക്കെയിം എ പാർട്ട് ഓഫ് ദ സേവ് ദ ഫോറസ്റ്റ് മൂവ്മെൻറ്റ്. കോളേജിൽ പഠിക്കുമ്പോൾ അവർ സേവ് ദ ഫോറസ്റ്റ് മൂവ്മെൻറ്റ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി. ഷീ വെൻറ്റ് ഓൺ നേച്ചർ വോക്സ് വിത്ത് ചിൽഡ്രൻ ഓൺ വീക്കെൻഡ്സ്, എക്സ്പ്ലെയിനിങ് ദാറ്റ് അവർ സർവൈവൽ ഈസ് ലിങ്ക്ഡ് വിത്ത് ദ സർവൈവൽ ഓഫ് ദ ഫോറസ്റ്റ്. അവരവധി ദിവസങ്ങളിലൊക്കെ കുട്ടികളുമായിട്ട് പ്രകൃതിയിലേക്ക് നടക്കുമായിരുന്നു. കുട്ടികളോട് അവർ വിവരിച്ചു പറഞ്ഞത് നമ്മുടെ നിലനിൽപ്പെന്ന് പറയുന്നത് കാടിൻ്റെ നിലനിൽപ്പിനെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ്. യു ക്യാൻ സീ 3 questions റൈറ്റ് ദെയർ. വലതുവശത്തായിട്ട് 3 questions ഉണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വാട്ട് ഈസ് ദിസ് ന്യൂസ് ഐറ്റം അബൌട്ട്? ഈ ന്യൂസ് ഐറ്റം എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? ഇറ്റ് ഈസ് അബൌട്ട് സൂര്യമണി, എ ട്രൈബൽ നേച്ചർ ആക്ടിവിസ്റ്റ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ, സൂര്യമണി വർക്ക്സ് ഹാർഡ് ടു സേവ് ദ ഫോറസ്റ്റ്. ഹാവ് യു എവർ മെയ്ഡ് എനി അറ്റംപ്റ്റ് ടു സേവ് ദ നേച്ചർ? സൂര്യമണി കാടിനെ സംരക്ഷിക്കാൻ വളരെ കഠിനമായിട്ട് പരിശ്രമിച്ചു. നിങ്ങൾ എന്തെങ്കിലും ശ്രമം നടത്തിയിട്ടുണ്ടോ എന്നാണ് ചോദ്യം. നിങ്ങൾക്ക് എഴുതാനുള്ളതാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, our survival is linked with the survival of the forest. Do you agree? Discuss this with your friend. നമ്മുടെ നിലനിൽപ്പ് കാടിൻ്റെ നിലനിൽപ്പിനെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? ഇതിനെക്കുറിച്ച് കൂട്ടുകാരുമായി ഡിസ്കസ് ചെയ്യുക. അതും നിങ്ങൾ എഴുതേണ്ട ക്വസ്റ്റ്യനാണ്. വാച്ച് ദിസ് വീഡിയോ ഓഫ് സൂര്യമണി. സൂര്യമണിയുടെ ഒരു വീഡിയോ കണ്ടാലോ? Suryamani is a tribal nature activist who loves the forest and was called to protect the forest near her homeland from destruction and exploitation. In college, she became a part of the Save the Forest movement. Suryamani's path has not been an easy one though. Suryamani and other women leaders are waging struggles to protect their communities, lands, and human rights.